എവ്രിവൺ, ലേൺ സിമാറ്റിക്സിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേരള PSCയുടെ ഡയറി ഫാം ഇൻസ്ട്രക്ടർ എന്ന് പറയുന്ന പോസ്റ്റില് സിലബസിൽ വരുന്ന ഫിസിക്സിലെ ഓസിലേഷൻസ് എന്ന് പറയുന്ന ടോപ്പിക്കാണ്. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കിടക്കാം. ആദ്യം തന്നെ നമുക്ക് പീരിയോഡിക് മോഷനും ഓസിലേഷൻസും എന്താണെന്ന് നോക്കാം. എ മോഷൻ ദാറ്റ് റിപ്പീറ്റ്സ് ഇറ്റ്സെൽഫ് അറ്റ് റെഗുലർ ഇന്റർവെൽസ് ഓഫ് ടൈം ഈസ് പീരിയോഡിക് മോഷൻ. ആ വാക്കിൽ തന്നെ അതിന്റെ അർത്ഥമുണ്ട്. പീരിയോഡിക് ആയിട്ടുള്ള, അതായത് ഈക്വൽ ഇന്റർവെൽസിൽ പിന്നെയും റിപ്പീറ്റ് ചെയ്ത് വരുന്ന മോഷനാണ് പീരിയോഡിക് മോഷൻ. സർക്കുലർ മോഷൻ നമുക്കൊരു പീരിയോഡിക് മോഷൻ ആയിട്ട് പറയാം. ഇഫ് എ ബോഡി മൂവ്സ് ടു ആൻഡ് ഫ്രോ about an equilibrium position after regular intervals of time, it is oscillation. Oscillation നമുക്ക് vibration എന്നും പറയാം. ടു ആൻഡ് ഫ്രോ എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്ത് പോയി വേറൊരു സ്ഥലത്ത് വന്നു, തിരിച്ച് അതേ സ്ഥലത്ത് വന്നു, അതാണ് ടു ആൻഡ് ഫ്രോ, അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പൊ അങ്ങനെ ടു ആൻഡ് ഫ്രോ മോഷൻ നടക്കുമ്പോൾ അതൊരു ഇക്വിലിബ്രിയം പൊസിഷനോട് ബന്ധപ്പെട്ടായിരിക്കും അത് നടക്കുന്നുണ്ടാവും. അതേപോലെ തന്നെ ഈ ടു ആൻഡ് ഫ്രോ മോഷൻ ഈക്വൽ ഇന്റർവെൽസിൽ റിപ്പീറ്റ് ചെയ്യുന്നു. അപ്പൊ അങ്ങനെയുള്ളതിനെ നമുക്ക് ഓസിലേഷൻ എന്ന് വിളിക്കാം. അപ്പൊ നമ്മൾ സിമ്പിൾ പെൻഡുലം ഒക്കെ പറയുന്ന ആ തരത്തിലുള്ള മോഷൻ. ഓക്കെ, ഈ ഓസിലേഷൻസിൽ തന്നെ നമ്പർ ഓഫ് വൈബ്രേഷൻസ് അല്ലെങ്കിൽ നമ്പർ ഓഫ് ടു ആൻഡ് ഫ്രോ മോഷൻസ് കൂടുതൽ വരാം, അല്ലെങ്കിൽ നമുക്ക് ഫ്രീക്വൻസി എന്ന് പറയാം. കൂടുതൽ വരുന്നതിന് നമുക്ക് വൈബ്രേഷൻ എന്ന് പറയാം. ഓക്കെ, അപ്പൊ ശരിക്കും കൺസെപ്റ്റ് പറയുമ്പോൾ രണ്ടും സെയിം ആണ്, പക്ഷെ ഫ്രീക്വൻസി കൂടുമ്പോൾ നമുക്ക് അതിനെ വൈബ്രേഷൻസ് എന്ന് വിളിക്കാം. Every oscillatory motion is periodic, but every periodic motion need not be oscillatory. അത് ഓർത്ത് വെക്കാം. എല്ലാ ഓസിലേറ്ററി മോഷനും പീരിയോഡിക് ആണ്, പക്ഷെ പീരിയോഡിക് മോഷൻ ഓസിലേറ്ററി ആവണമെന്ന് നിർബന്ധമില്ല. അതായത് പീരിയോഡിക് മോഷൻ ടു ആൻഡ് ഫ്രോ മോഷൻ ആവണമെന്ന് നിർബന്ധമില്ല. സിമ്പിൾ ഹാർമോണിക് മോഷൻ ഇസ് ആൻ ഓസിലേറ്ററി മോഷൻ. എക്സാമ്പിൾസ് ഒക്കെ ഓർത്ത് വെക്കുക. SHM, അതായത് സിമ്പിൾ ഹാർമോണിക് മോഷൻ എന്ന് പറയുന്നത് ഓസിലേറ്ററി മോഷൻ ആണ്. The smallest interval of time after which the motion is repeated is the time period. അപ്പോൾ ഒരു മോഷന്റെ ടൈം പീരീഡ് എന്ന് പറയുന്നത് എന്താ? ഏത് സമയത്താണോ അത് റിപ്പീറ്റ് ചെയ്ത് വരുന്നത്, അതാണ് അതിന്റെ ടൈം പീരീഡ്. ഇപ്പൊ നമ്മൾ പറഞ്ഞില്ല, ഒരു സെക്കൻഡിൽ ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തേക്ക് പോയി തിരിച്ച് അവിടെ തന്നെ എത്തി, അടുത്ത സെക്കൻഡിൽ വീണ്ടും അതേ പാത തന്നെ അത് സ്വീകരിക്കും. അപ്പൊ അതാണ് അതിന്റെ ടൈം പീരീഡ്. സ്മോളസ്റ്റ് ഇന്റർവെൽ ആഫ്റ്റർ വിച്ച് ഇറ്റ് ഈസ് റിപ്പീറ്റഡ്. ഇനി നമ്പർ ഓഫ് റിപ്പീറ്റേഷൻസ്, എത്ര തവണ ആ ഒരു സമയത്തിനുള്ളിൽ അത് റിപ്പീറ്റ് ചെയ്യുന്നു, അതാണ് അതിന്റെ ഫ്രീക്വൻസി. നേരത്തെ നമ്മൾ വൈബ്രേഷൻസ് പറഞ്ഞതാണ് ഫ്രീക്വൻസി. നമ്പർ ഓഫ് വൈബ്രേഷൻസ് അല്ലെങ്കിൽ നമ്പർ ഓഫ് റിപ്പീറ്റേഷൻസിനെയാണ് നമ്മൾ ഫ്രീക്വൻസി എന്ന് പറയുന്നത്. ഫ്രീക്വൻസിയുടെ യൂണിറ്റ് ഹേർട്സ് ആണ്. യൂണിറ്റ് ഓർത്ത് വെക്കുക, ഹേർട്സ് ആണ്. സെക്കൻഡ് റേസ് ടു -1 ആണ്. അതായത് ഒരു സെക്കൻഡിൽ എത്ര എന്നുള്ളതാണ് നമ്മൾ സാധാരണഗതിയിൽ ഫ്രീക്വൻസി കണക്കാക്കുന്നത്. അടുത്ത നമുക്ക് ഫ്രീക്വൻസിയുടെ ടൈം പീരീഡിന്റെ ഒക്കെ ഇക്വേഷൻസ് നോക്കാം. ടൈം പീരീഡ് T is equal to 2π/ω. ഇക്വേഷൻസ് എല്ലാം നോട്ട് ചെയ്ത് വെക്കാം. ഒമേഗ എന്ന് പറയുന്നത് ആംഗുലർ ഫ്രീക്വൻസി ആണ്. ഫ്രീക്വൻസി എപ്പോഴും 1 ടൈം പീരീഡ് എന്നാണ് നമ്മൾ എഴുതുക. അപ്പൊ ഒമേഗ is equal to 1/t ആണ്. അപ്പൊ നമുക്ക് വേറെ രീതിയിൽ എങ്ങനെ എഴുതാം? ഈ ഒരു ഇക്വേഷൻ വെച്ചിട്ട് എഴുതാം. ഒമേഗ is equal to 2π/t എന്ന് എഴുതാം, 1/t എന്ന് എഴുതാം. അതേപോലെ നമ്മുടെ ഫ്രീക്വൻസി വെച്ചിട്ട്, ഇത് ആംഗുലർ ഫ്രീക്വൻസി ആണ്, മ്യൂ എന്നുള്ളത് ഫ്രീക്വൻസി ആണ്. അപ്പൊ ഒമേഗയും, അതായത് ആംഗുലർ ഫ്രീക്വൻസിയും തമ്മിലുള്ള ബന്ധം ചോദിച്ചാൽ നമുക്ക് എന്ത് പറയാൻ പറ്റും? ഒമേഗ is equal to 2πμ എന്ന് പറയാം. ഓക്കെ, ഇനി ഒരു സിമ്പിൾ ഹാർമോണിക് മോഷനെ നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്ന ഇക്വേഷൻ ആണ് xt is equal to a cos ωt plus phi. ഇക്വേഷൻ വളരെ പ്രധാനപ്പെട്ട ഇക്വേഷൻ ആണ്. xt എന്ന് പറയുന്നത് അതിന്റെ ഡിസ്പ്ലേസ്മെന്റിനെ സൂചിപ്പിക്കുന്നു. ഡിസ്പ്ലേസ്മെന്റ് ആസ് എ ഫംഗ്ഷൻ ഓഫ് ടൈം കേട്ടോ. എക്സ് വേഴ്സസ് ടി ആണ് നമ്മൾ കൺസിഡർ ചെയ്യണത്. ഓക്കെ, അപ്പൊ അത് കോസോ സൈനോ വെച്ചിട്ട് നമുക്ക് അതിനെ എഴുതാൻ പറ്റും. ഓക്കെ, എ എന്ന് പറയുന്നത് ആംപ്ലിറ്റ്യൂഡ് ആണ്. ഒമേഗ നമ്മൾ ഓൾറെഡി പറഞ്ഞു ഫ്രീക്വൻസി. ടി എന്ന് പറയുന്നത് ടൈം. ഫൈ എന്ന് പറയുന്നത് ഇവിടുത്തെ ഫേസ് കോൺസ്റ്റന്റ് അഥവാ ഇനീഷ്യൽ ഫേസ് എന്നൊക്കെ പറയുന്നു. അതിനെ നമ്മൾ എപ്പോക്ക് ഓഫ് ദ SHM എന്നും വിളിക്കാറുണ്ട്. ഫൈ എന്ന് പറയുന്നത് ഫേസ് കോൺസ്റ്റന്റ് ആണ്. അതേപോലെ ഈ ഒമേഗ ടി പ്ലസ് ഫൈ എന്ന് പറയുന്നത് അത് ആ ഒരു ഇൻസ്റ്റന്റിൽ ആ മോഷനെ സൂചിപ്പിക്കുന്ന ഒരു ടേം ആണ്. അത് ഓർത്തു വെക്കുക. ഒമേഗ ടി പ്ലസ് ഫൈവ് ഇസ് ദ ഫേസ്. അത് ടൈം ഡിപ്പെൻഡന്റ് ആണ്. കണ്ടോ, ടിയുടെ ടേം നമുക്ക് ഇവിടെ കാണാം. അപ്പൊ ആ ഒരു ടേം ടൈം ഡിപ്പെൻഡന്റ് ആണ്. അപ്പൊ
ഒരു ഇൻസ്റ്റന്റിലെ ആ ഒരു മോഷന്റെ സ്റ്റേറ്റിനെ സൂചിപ്പിക്കുന്നത് ഈ ഒരു ഫേസ് ആണ്. ഓർത്ത് വെക്കാം. ഇനി ഡിസ്പ്ലേസ്മെന്റിന്റെ ഇക്വേഷൻ പോലെ തന്നെ നമുക്ക് വെലോസിറ്റിക്കും ആക്സലറേഷനും ഇക്വേഷൻ നമുക്കറിയാം. വെലോസിറ്റി ഡിസ്പ്ലേസ്മെന്റ് ബൈ ടൈം ആണ്. അപ്പൊ അത് സോൾവ് ചെയ്തെടുക്കുമ്പോൾ നമ്മൾക്ക് -ωa sin ωt പ്ലസ് 5. ആക്സലറേഷൻ ആവുമ്പോൾ -ω²a cos ωt പ്ലസ് 5 എന്ന് വരും. ഓക്കെ, അപ്പൊ ഇതിനെ നമുക്ക് ω²xt എന്നും എഴുതാം. രണ്ട് രീതിയിൽ എഴുതാം. നമുക്ക് ഡെറിവേഷൻസ് ഒന്നും പഠിക്കേണ്ട കാര്യമില്ല, പക്ഷെ ഇക്വേഷൻസും ഓരോ സിമ്പലും ഏതൊക്കെ ഇതിനെയാണ് സൂചിപ്പിക്കുന്നതും കൂടെ നമുക്ക് പഠിക്കണം. ഓക്കെ, അപ്പൊ വെലോസിറ്റിയുടെ ഇക്വേഷൻ പഠിക്കുക. ആക്സലറേഷൻ AT എന്ന് പറഞ്ഞാൽ ആക്സലറേഷൻ. ഇവിടെ T എന്ന് സൂചിപ്പിക്കുന്നത് ആ ഒരു ടൈമിനോട് ബന്ധപ്പെടുത്തി വരുന്ന ഫംഗ്ഷൻ ആണ് എല്ലാം. അതാണ് നമ്മൾ XT, VT, AT എന്നൊക്കെ എഴുതുന്നത്. അപ്പൊ ഡിസ്പ്ലേസ്മെന്റ്, വെലോസിറ്റി, ആക്സലറേഷൻ. സിമ്പിൾ ഹാർമോണിക് മോഷനെ നമ്മൾ എങ്ങനെ റെപ്രസെന്റ് ചെയ്യണമെന്ന് ചോദിച്ചാൽ ഈ ഇക്വേഷൻ, ഈ ഒരു രീതിയിലാണ് നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്നത്. അടുത്ത നമുക്ക് സിമ്പിൾ പെൻഡുലത്തിന്റെ ഇക്വേഷനും കൂടെ പഠിക്കണം. സിമ്പിൾ പെൻഡുലം നമുക്കറിയാം. സിമ്പിൾ പെൻഡുലം എന്ന് പറയുന്നത് ഒരു ഓസിലേഷൻ എക്സാമ്പിൾ ആണ്. അതായത് ഈ ബോബ് ഉണ്ടാവും, ഒരു സ്ട്രിങ് ഉണ്ടാവും, L ലെങ്ത് എന്ന് വിചാരിക്കുക, ബോബിന്റെ മാസ് M എന്ന് വിചാരിക്കുക. അപ്പൊ അതിനെ നമ്മൾ ഇങ്ങനെ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ അതിങ്ങനെ ഒരു ടു ആൻഡ് ഫ്രോ മോഷൻ അതിങ്ങനെ എക്സിക്യൂട്ട് ചെയ്യും. അപ്പൊ അതാണ് സിമ്പിൾ പെൻഡുലം. അതിന്റെ ടൈം പീരീഡ് ഇക്വേഷൻ എന്തായാലും പഠിക്കുക. ടൈം പീരീഡ് ഓഫ് ദ സിമ്പിൾ പെൻഡുലം ഈസ് ഈക്വൽ ടു 2π√L/g. അതേപോലെ അത് ഒരു സിമ്പിൾ ഹാർമോണിക് മോഷൻ ആണ് എക്സിക്യൂട്ട് ചെയ്യുന്നത്. ഓക്കെ, ഇനി നമ്മുടെ സിമ്പിൾ ഹാർമോണിക്കിന്റെ ഇക്വേഷനിൽ നിന്ന് നമുക്ക് വെലോസിറ്റി ആംപ്ലിറ്റ്യൂഡ് എന്ന് പറഞ്ഞ ഒരു ടേം കിട്ടും, അത് ω_a. അതേപോലെ തന്നെ ആക്സലറേഷൻ ആംപ്ലിറ്റ്യൂഡ് എന്ന് പറഞ്ഞ ടേം കിട്ടും, അത് AM, അതായത് ω²a. അത് ആ ഒരു ഇക്വേഷൻ ഒന്ന് ഓർത്തു വെക്കാം. വെലോസിറ്റിയും ആക്സലറേഷനും ആണ്. ഇനി ദ ഫോഴ്സ് ആക്ടിങ് ഇൻ എ സെഷൻ ഈസ് പ്രൊപ്പോർഷണൽ ടു ദ ഡിസ്പ്ലേസ്മെന്റ്. നമ്മൾ ആ ഇക്വേഷൻ നോക്കുക. അതായത് ഇപ്പൊ നമ്മൾ ഹുക്സ് ലോ വെച്ചിട്ടാണ് ഫോഴ്സിനെ നമ്മൾ ഇവിടെ എഴുതുന്നത്. അപ്പൊ F is equal to -kx. അപ്പൊ ഫോഴ്സ് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു ദ ഡിസ്പ്ലേസ്മെന്റ്. ഓക്കെ, അതേപോലെ അതിന്റെ ഡയറക്ഷൻ ഓർത്ത് വെക്കുക. ഇറ്റ് ഈസ് ഓൾവേസ് ഡയറക്റ്റഡ് ടുവേർഡ്സ് ദ സെന്റർ ഓഫ് മോഷൻ, ടുവേർഡ്സ് ദ സെന്റർ. ഓക്കെ, ഇനി ആ ഫോഴ്സിന്റെ ഇക്വേഷൻ ആണ് നമ്മൾ ഹുക്സ് ലോ വെച്ചിട്ട് എഴുതിയിട്ടുള്ളത്. അപ്പൊ ഇതിനെ നമുക്ക് മാറ്റി എഴുതുമ്പോൾ, അതായത് ഇതിൽ നിന്ന് നമുക്ക് മാസും കൂടെ വെച്ചിട്ടുള്ള ഒമേഗയുടെയും ടൈം പീരീഡിന്റെ ഇക്വേഷൻ എഴുതാം. എങ്ങനെ എഴുതാം അതും കൂടെ പഠിച്ചു വെക്കാം. ഒമേഗ ഇസ് ഈക്വൽ ടു √k/m, t is equal to 2π√m/k. ഇവിടെ k എന്ന് പറയുന്നത് സ്പ്രിംഗ് കോൺസ്റ്റന്റ് ആണ് കേട്ടോ. എക്സ് ഡിസ്പ്ലേസ്മെന്റ്, എഫ് ഫോഴ്സ്. ഡയറക്ഷൻ കാണിക്കുന്നതാണ്, ഓപ്പോസിറ്റ് ഡയറക്ഷൻ ആണെന്ന് കാണിക്കുന്നതാണ് ഇവിടെ ഒരു നെഗറ്റീവ് സൈൻ ഇവിടെ നമുക്ക് കാണാം. ഇവിടെ നമ്മൾ ഇക്വേഷൻസ് എല്ലാം കാണാതെ പഠിക്കുകയാണ് വേണ്ടത്. സിമ്പിൾ ഹാർമോണിക് മോഷന്റെ അല്ലെങ്കിൽ ഹാർമോണിക് ഓക്സിലേറ്ററിന്റെ എനർജിയുടെ ഇക്വേഷൻ ആണ് അടുത്തത്. എനർജി ഈസ് ഈക്വൽ ടു, എനർജി ശരിക്കും കൈനറ്റിക് എനർജി പ്ലസ് പൊട്ടൻഷ്യൽ എനർജി ആണ്. അത് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ആൻസർ ഇക്വേഷൻ പഠിച്ചു വെക്കാം, ½ എന്നാണ് കിട്ടുക. അപ്പൊ ഈ ഒരു ടേം നോക്കി കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ടി കാണുന്നില്ല, ടൈം ഇല്ല. അപ്പൊ എനർജി ഈസ് ഇൻഡിപെൻഡന്റ് ഓഫ് ടൈം. ആ ഒരു പോയിന്റ് ഓർത്ത് വെക്കാം, ഇക്വേഷൻ ഓർത്ത് വെക്കുക. എനർജി ടോട്ടൽ മെക്കാനിക്കൽ എനർജി ആണ്. മെക്കാനിക്കൽ എനർജി നമുക്കറിയാം കൈനറ്റിക് പ്ലസ് പൊട്ടൻഷ്യൽ ആണ്. അപ്പൊ അത് ½ ആണ്. ഇവിടെ ടിയുടെ ടേം വരുന്നില്ല, അപ്പോൾ ഇറ്റ് ഈസ് ഇൻഡിപെൻഡന്റ് ഓഫ് ടൈം. പിന്നെ സിമ്പിൾ ഹാർമോണിക് ഓസിലേഷൻസ് രണ്ട് രീതിയിൽ വരാം. ഡാംപ്ഡ് ഓസിലേഷൻസ് ഉണ്ട്, അൺഡാംപ്ഡ് ഉണ്ട് കേട്ടോ. ഡാംപ്ഡ് എന്ന് പറയുമ്പോൾ ആ ഓസിലേഷന്റെ ആംപ്ലിറ്റ്യൂഡ് കുറച്ചു നേരം കഴിയുമ്പോൾ ഇങ്ങനെ ഡിക്രീസ് ചെയ്യും, കുറഞ്ഞു കുറഞ്ഞു വരും. അങ്ങനെയുള്ളതിനാണ് നമ്മൾ ഡാംപ്ഡ് സിമ്പിൾ ഹാർമോണിക് ഓസിലേഷൻസ് എന്ന് പറയുന്നത് കേട്ടോ. ഓസിലേഷൻസ് വിത്ത് എ ഡിക്രീസ് ഇൻ ആംപ്ലിറ്റ്യൂഡ്. അൺഡാംപ്ഡ് എന്ന് പറയുമ്പോൾ ആംപ്ലിറ്റ്യൂഡ് കോൺസ്റ്റന്റ് ആയിട്ട് നിൽക്കും, ചേഞ്ച് ചെയ്യുന്നില്ല. അതാണ് അൺഡാംപ്ഡ് ഹാർമോണിക് ഓസിലേഷൻസ് എന്ന് പറയുന്നത്.
ഓസിലേഷൻസിൽ നമുക്ക് ഇത്രയുള്ള ഇക്വേഷൻസ് മെയിൻ ആയിട്ട് പഠിക്കാനുള്ള ഇക്വേഷൻസ്. അപ്പൊ ഇക്വേഷൻസ് എല്ലാം കാണാതെ പഠിക്കാം. ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻസിന്റെ വീഡിയോ നമ്മൾ വേറെ ഒരെണ്ണം ചെയ്യുന്നുണ്ട്. അപ്പൊ ഇക്വേഷൻസ് നല്ലോണം പഠിച്ചതിന് ശേഷം ക്വസ്റ്റ്യൻസ് എല്ലാം വർക്ക്ഔട്ട് ചെയ്യുക. ഓസിലേഷൻസിൽ മെയിൻ ആയിട്ട് നമുക്ക് ആ ഒരു ടേംസ്, ഓരോ ടേം, അതേപോലെ ആ ഓസിലേഷനെ റെപ്രസെന്റ് ചെയ്യുന്ന ഇക്വേഷൻസ് എല്ലാം അറിഞ്ഞിരിക്കണം. ഓക്കെ, അപ്പൊ പ്രോബ്ലംസ് കൂടുതൽ വർക്ക്ഔട്ട് ചെയ്ത് നോക്കണം. അപ്പൊ നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് എല്ലാം കമന്റ്സിൽ അറിയിക്കുക. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ, താങ്ക് യു.